കണ്ണൂരിൽ സിൽവർ ലൈൻ കല്ലിടൽ തടയാനെത്തിയ സമരക്കാരെ നേരിട്ട് CPM പ്രവർത്തകർ. എടക്കാട് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ നേതൃത്വത്തിലാണ് സമരക്കാരെ നേരിട്ടത്. ഇരു കൂട്ടരെയും കസ്റ്റഡിയിലെടുത്ത് പോലീസ്. വിവരങ്ങളുമായി നൌഫൽ ചേരുന്നു. നൌഫൽ, ഒന്നും ചോദിക്കുന്നില്ല, എന്താണ് അവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി? ഇപ്പോൾ ഓരോ വീടുകളുടെ ഭാഗത്ത് കല്ലിടൽ തുടരുകയാണ്. അബ്ജോദ് ഇപ്പോൾ നമ്മളോടൊപ്പം കുറച്ച് വീട്ടമ്മമാർ കൂടി ചേരുന്നുണ്ട്. ഇത് പിന്നെ എന്താണ് നിങ്ങളുടെ ഒരു പ്രതിഷേധ ഇക്കാര്യത്തില്? നിങ്ങളുടെ എന്റെ വീടല്ലേ പറയണ്ട പറ ഇക്കാര്യത്തിൽ നിങ്ങൾ ആശങ്ക എന്താ? അനക്കൊന്നും പറയാനില്ല. നമ്മുടെ വീട് പോകുന്നതിന്റെ വിഷമം. അപ്പൊ പിന്നെ നിങ്ങൾ ഇക്കാര്യങ്ങളൊക്കെ ഇവിടുത്തെ പ്രാദേശിക ആൾക്കാരോട് സംസാരിച്ചായിരുന്നു? ഇതുവരെ നമ്മൾ അറിയില്ലല്ലോ. നമ്മളിപ്പല്ലേ കാണുന്നു. നിങ്ങളീ താന്ന് പറയുന്ന മാന്ന് പറയുന്ന ടീമല്ലേ നിങ്ങള്? പിന്നെ നിങ്ങളോട് പറഞ്ഞതും ആവശ്യം. ഞാനിപ്പോ വരുമ്പോ കേട്ടു പിന്നെ ഈ വീട്ടുകാരോട് നിങ്ങൾ വന്ന് പറയുന്നു ഒരു പ്രതിഷേധവും മാധ്യമങ്ങളോട് പറയേണ്ടത്. അതിന്റെ കാരണം എന്താ? അതന്നെയല്ലേ നിങ്ങൾ പറയുന്നില്ലല്ലോ മാധ്യമം. കാരണം ഈ അന്തി ചർച്ച എന്ന് പറഞ്ഞ കുറെ വരുന്നുണ്ടല്ലോ. അതെന്താ ഇപ്പൊ ഇപ്പം പറയുന്നത്? നിങ്ങൾ പറയാ. എന്റെ കുടുംബ വീടാ. അതുകൊണ്ട് എന്തിനാ വികസനം വരണോ? നമുക്ക് വികസനം വരണോ? നമുക്ക് വികസനം വരണോ? വികസനം വരാൻ വേണ്ടി നമ്മള് കളിക്കുന്നു. പിന്നെ ഇതെന്നാ പണ്ട് വയൽക്കിളികൾ എന്ന് പറഞ്ഞ റോഡ് വരുന്നില്ലേ? ആശങ്ക വീട് പോകുന്നതിന് ആശങ്കയുണ്ട്, അത്രേ ഉള്ളൂ. നഷ്ടപരിഹാരം വേണമെന്നാണ് നിങ്ങൾ പറയുന്നത്? പോകുന്നതിന് വേണോ? വീട് പോകുന്നതിന് ആശങ്കയുണ്ട്, കൃത്യമായ നഷ്ടപരിഹാരം നമുക്ക് വേണം. നമുക്ക് ഒഴിഞ്ഞു പോകുന്ന പ്രശ്നമില്ല. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അബ്ജോദ് വീട്ടുകാർ മാധ്യമങ്ങളോട് സംസാരിക്കാൻ തയ്യാറാകുന്ന സമയത്ത് ഇവിടെയുള്ള പ്രാദേശികത്തെ ഇവിടുത്തെ പ്രദേശ CPM പ്രവർത്തകർ വന്നിട്ട് മാധ്യമങ്ങളോട് സംസാരിക്കരുത് എന്നൊരു വിലക്ക് പറയുകയാണ്. അതിന്റെ പിന്നാലെ അവർ മാധ്യമങ്ങളോട് തട്ടിക്കയറുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. നേരത്തെ CPMന്റെ എടക്കാട് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരായിരുന്നു ഇങ്ങോട്ടേക്ക് വന്നത്. ഒരു പറ്റം കോൺഗ്രസ്സുകാർ ഒരു പ്രതിഷേധം നടത്തിയപ്പോൾ ആ പ്രതിഷേധിക്കുന്ന ആളുകളെ തല്ലിയോടിക്കുന്ന സാഹചര്യം കൂടിയുണ്ടായി. പിന്നീട് ഈ പോലീസിന്റെ മുമ്പിൽ വെച്ച് ആളുകളെ തല്ലിയ ഈ CPM പ്രവർത്തകരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇതിന് പിന്നാലെ ഇങ്ങനെ കസ്റ്റഡിയിലെടുക്കാൻ എന്താണ് അവകാശമെന്ന് ചോദിച്ച് ഈ പോലീസുകാരോട് തട്ടിക്കയറുന്ന സാഹചര്യം കൂടി ഇവിടെ ഉണ്ടായി. ഇന്ന് ഉച്ചവരെ പ്രതിഷേധ കാരണം ഈ കേരളയിലെ കല്ലിടൽ നടന്നില്ല. അതിന് പിന്നാലെയാണ് ഉച്ചയ്ക്ക് ആ പ്രതിഷേധക്കാരോട് അവരും സംസാരിച്ച ശേഷം പോലീസ് ഇങ്ങോട്ടേക്ക് എത്തിയത്. ഇവിടെ എത്തിയതിന് ശേഷം ആദ്യം കല്ലിടുമ്പോൾ തന്നെ ഒരു കൂട്ടം കോൺഗ്രസ്സുകാർ വന്ന് ആ കല്ല് പിഴുതുമാറ്റാൻ ശ്രമിച്ചു. അപ്പോഴാണ് പ്രദേശത്തെ ഒരു സംഘം CPMകാർ വന്നിട്ട് അവരെ ഇവിടുന്ന് തല്ലിയോടിക്കുന്ന സാഹചര്യം ഉണ്ടായത്. അതിന് പിന്നാലെ ഈ പ്രദേശത്തുള്ള ആർക്കും ഇങ്ങനെ ഒരു പരാതിയില്ലെന്നും അതുകൊണ്ട് തന്നെ പരാതിയില്ലാത്ത സാഹചര്യത്തിൽ കോൺഗ്രസ്സുകാർ ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ മാധ്യമങ്ങളോടക്കം സംസാരിച്ചത്. അതിന് പിന്നാലെ തൊട്ടടുത്ത വീട്ടിൽ ഞങ്ങൾ എത്തിയപ്പോൾ അവർക്ക് അവരുടെ വീട് പോകുന്നതിൽ ആശങ്കയുണ്ട്, നഷ്ടപരിഹാരത്തിന്റെ കാര്യത്തിൽ ആശങ്കയുണ്ട്. ഈ ആശങ്ക നമ്മളോട് പങ്കുവെക്കുമ്പോഴാണ് ചില ഇവിടുത്തെ CPM പ്രവർത്തകർ വന്നിട്ട് മാധ്യമങ്ങളോട് മിണ്ടരുത് എന്ന് പറഞ്ഞത്. അങ്ങനെ പറഞ്ഞതിന് ശേഷവും മാധ്യമങ്ങളോട് അവർ അവരുടെ ആശങ്ക പങ്കുവെക്കുന്ന സാഹചര്യമാണുള്ളത്. പോലീസിന്റെ സാന്നിധ്യത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്നും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ നഗരത്തിൽ നിന്നും വെറും 10 കിലോമീറ്റർ മാറി നടാൽ ഭാഗത്താണ് ഇപ്പോൾ ഈ കല്ലിടൽ നടക്കുന്നത്. എടക്കാട് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണിത്. നേരത്തെ ചാലയിൽ വലിയ പ്രതിഷേധമുണ്ടായിരുന്നു. അതിനുശേഷം ഈ നടാലിൽ ഈ വെള്ളിയാഴ്ച പ്രതിഷേധമുണ്ടായതിനെ തുടർന്ന് കല്ലിടൽ നിർത്തിവെച്ചതായിരുന്നു. തിങ്കളാഴ്ച വീണ്ടും കല്ലിടൽ രാവിലെ തുടങ്ങാനായില്ല. ഉച്ചയോടുകൂടിയാണ് കല്ലിട്ടത്. വലിയ പോലീസ് സന്നാഹമുണ്ടായിരുന്നു. തുടക്കത്തിൽ KPCC അധ്യക്ഷൻ കെ സുധാകരൻ അടക്കമുള്ളവർ ഈ പ്രതിഷേധത്തിന് നേരിട്ടെത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് 10 വരുന്ന കോൺഗ്രസ്സുകാർ മാത്രമാണ് ഇവിടെ പ്രതിഷേധിക്കാനെത്തിയത്. അപ്പോഴാണ് ഒരു സംഘം CPM പ്രവർത്തകർ, ഇവിടുത്തെ പ്രാദേശിക നേതാക്കളുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘം പ്രവർത്തകർ, ഇവിടുന്ന് കോൺഗ്രസ്സുകാരോട് ഈ പ്രദേശത്തില്ലാത്ത ആളുകളാണ് നിങ്ങൾ, അതുകൊണ്ട് തന്നെ ഇവിടുത്തെ കാര്യങ്ങൾ നിങ്ങൾ ചോദ്യം ചെയ്യേണ്ട എന്ന് പറഞ്ഞായിരുന്നു അവരുടെ പ്രതിഷേധം. അതിന് പിന്നാലെ സംഘർഷമായപ്പോൾ പോലീസ് രണ്ട് കൂട്ടരെയും പിടിച്ചു മാറ്റി. പോലീസിന്റെ മുമ്പിൽ വെച്ച് തല്ലിയ ആളുകളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപ്പോൾ നേതാക്കൾ വന്ന് പോലീസിനോട് തട്ടിക്കയറുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. എന്തിനാണ് ഇവരെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നത്? പക്ഷേ പോലീസ് കൃത്യമായി ഒരു നിയമ നടപടി അക്കാര്യത്തിലെടുത്തു, കൃത്യമായി അവരെ അറസ്റ്റ് ചെയ്ത് നീക്കി. അതിനുശേഷം ഇപ്പോൾ അപ്പോഴാണ് ഞങ്ങൾ മാധ്യമ പ്രവർത്തകർ ഇവിടെ നിന്ന് സംസാരിക്കുന്ന സമയത്താണ് ചില ആളുകൾ എത്തിക്കൊണ്ട് വീട്ടുകാരോട് സംസാരിക്കരുത് എന്ന് പറയുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ ഈ ഭാഗത്ത് ഈ ജോലി തുടരുന്ന സാഹചര്യമുണ്ട്. പക്ഷേ അതേ സമയത്ത് തന്നെ നിങ്ങൾ ഇക്കാര്യത്തിൽ ശരിക്കും പ്രതിഷേധം എന്താണ്? എന്ത് പ്രതിഷേധം? നമുക്ക് വികസനം വേണം, അതിന്റെ പ്രതിഷേധം.
വേറെ ഒരു പ്രതിഷേധവും ഇല്ല. വികസനം വേണമെന്ന് പറയുമ്പോൾ നല്ല ഇത് വരും, വികസനം വരും, നമുക്ക് ആ വികസനം അതിനെ സപ്പോർട്ട് ചെയ്യാണ്ട് കുറെ ഇതായിട്ട് കാര്യം. അതിനെ എതിർക്കുന്നവർക്ക് പ്രതിഷേധിക്കാനുള്ള ജനാധിപത്യ അവകാശം കൂടി നമ്മൾ കൊടുക്കുന്നത്. എതിർക്കുന്നവരെങ്കിലും വരട്ടെ, ഇനി ഇവര് കുറ്റിയടിക്കണ്ടല്ലോ, ഓർ വരട്ട്. നിങ്ങൾ സ്ഥലത്തിന്റെ ഉടമസ്ഥനല്ല, ഒന്നുമല്ല. ഇവിടുന്നല്ലോ കണ്ണൂരിൽ നിന്ന് വരുന്ന ടീമാണ് ഇവിടെ വന്ന് കോൺഗ്രസ് വള്ളിയും കതറിലൊട്ടി വരുന്നത് ഓറാന്ന് ഇടുന്ന ഇതാക്കുന്നു. നിങ്ങൾ അതിനെ തല്ലി ഓടിക്കേണ്ട സാഹചര്യം, ആര് തല്ലി ഓടിച്ചിന്? ദൃശ്യങ്ങൾ വെച്ചാല് തന്തൊക്കെ വിളിച്ച് തള്ളൊക്കെ വിളിച്ചിട്ടാണ് അത് പ്രതികരിച്ചാന്ന്. ഈ കേരളയിലെ ഒരു ഭാഗം ഒന്നുമല്ല അതിന്റെ പ്രതികരണം, അത് നമ്മളെ തമ്മിലുള്ളതാണ്.